നമ്മളിവിടെ നോക്കാൻ പോണത് ഒരു ബോർഡ് നെക്ക് എങ്ങനെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ക്യാൻവാസ് ഷീറ്റ്. അതൊരു 10 ഇഞ്ച് നീളം 10 ഇഞ്ച് വീതിയുള്ള ഒരു ക്യാൻവാസ് ഷീറ്റ് എടുക്കാം. രണ്ട് ഫോൾഡായിട്ട് മടക്കുമ്പോൾ 5 ഇഞ്ച് വീതി, താഴത്തേക്ക് 5 ഇഞ്ച് വേണം. അങ്ങനത്തെ ഒരു ഷീറ്റ് എടുത്തിട്ട് ഒരു കട്ട് പീസാക്കിയിട്ട് എടുക്കുക. എൻ്റെ പീസിൻ്റെ മുകൾ ഭാഗം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരക്കുക. കറക്റ്റ് നമ്മൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതിൽ 2 നെക്ക് കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ മടക്കി വെച്ചിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും ബോർഡ് നെക്കുള്ള ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസിന് വേണ്ടിയിട്ടുള്ളതാണിത്. അപ്പോൾ നോർമലി നമ്മൾ ബോർഡ് നെക്ക് വെക്കുമ്പോൾ 4 ഇഞ്ച് വീതിയും 4 ഇഞ്ച് നീളമാണ് സാധാരണ എടുക്കൽ. ഇതിൽ 3.25 3.5 എടുത്തിട്ടുള്ളത്. തീരെ തടില്ലാത്ത കുട്ടിയാവുകൊണ്ട് ഒരുപാട് വൈഡായി പോകണ്ടെന്നുള്ളതിൽ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാം, 3.25 എത്രയാണോ നമുക്ക് വേണ്ടത്, 4 ഇഞ്ച് വീതിയും 4 ഇഞ്ച് നീളമാണെങ്കിൽ 2 താഴത്തേക്കും മേലേറ്റ് അതൊരു ബോക്സ് ആക്കി എടുക്കുക. അതിൻ്റെ ശേഷം ഒരു 1.5 ഇഞ്ച് 1.25 ഇഞ്ച് ആ കോർണർ ഭാഗത്ത് നിന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് മേൽഭാഗത്തു നിന്ന് ഇങ്ങനെ കൊടുന്നിട്ട് ആ അറ്റത്തേക്ക് ഒന്ന് ജസ്റ്റ് കേവായിട്ട് വരക്കുക. റൗണ്ടായിട്ട് വരരുത്. നമ്മളിത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിർത്തി നോക്കുമ്പോൾ അതൊരു ബോട്ടിൻ്റെ ഷേപ്പിൽ തന്നെ ആയിരിക്കും നിൽക്കുക. അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ആ ലൈനിൻ്റെ ചുറ്റുഭാഗത്ത് കൂടെ ഒരു 1 ഇഞ്ചോ 1/4 ഇഞ്ചോ അടയാളപ്പെടുത്തി അത് റൗണ്ട് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊണ്ടുവരിക. അതിൽ കൂടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് ഏത് നെക്ക് ക്യാൻവാസിൽ ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. പുറത്തേക്ക് നമ്മൾ 1 ഇഞ്ച് 1/4 ഇഞ്ച് അടയാളപ്പെടുത്തുക, ആ ഭാഗത്ത് കൂടെ കട്ട് ചെയ്തെടുക്കുക. അത് നമുക്ക് വേണ്ട നീളവും വീതിയും അളന്നിട്ട് ഒരു ബോക്സ് ആക്കിയിട്ട് അതിൽ നമുക്ക് ഏത് നെക്കിൻ്റെ മോഡലാണ് വേണ്ടിച്ചാൽ അത് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കലാണ് ഏത് നെക്കാണെങ്കിലും ചെയ്യൽ. നമ്മളെന്ത് ചെയ്യുക, ക്യാൻവാസിൻ്റെ മുകൾ ഭാഗത്ത് ആദ്യം ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചിരുന്നു. അപ്പോൾ ആ ലൈന് അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ക്യാൻവാസ് സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. അതിൻ്റെ ശേഷം മുകൾ ഭാഗത്ത് ഒരു 1/2 ഇഞ്ചോ 1/4 ഇഞ്ചോ ജസ്റ്റ് ഒരു വര വരയ്ക്കുക. എന്നുവെച്ചാൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഭാഗം കട്ട് ചെയ്ത് കളയാതെ കട്ട് ചെയ്താൽ നെക്ക് വൈഡായി പോവാതെ കിട്ടും. പിന്നെ അളവും ഇതൊന്നും തെറ്റാതെ കറക്റ്റ് നമുക്ക് ക്ലോത്തിൽ പിടിപ്പിക്കാനും ആ ലൈനുള്ള ഭാഗം കട്ട് ചെയ്തെടുത്താൽ എളുപ്പത്തിൽ അയൺ ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ എളുപ്പമാവും. ഇപ്പം നമ്മൾ പുറം ഭാഗം ഉള്ളത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇവിടെ എത്തുമ്പോൾ ഒന്ന് നിർത്തുക. എന്നിട്ട് ക്യാൻവാസ് സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചിട്ട് ആ വരച്ച ലൈൻ ഉണ്ടല്ലോ ആ ലൈനിൽ കൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ അയൺ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ മെഷർമെൻറ്റ് തെറ്റാതെ കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ അളവ് കിട്ടും. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് ഏത് മെറ്റീരിയലിലാണ് നമ്മളത് ഒട്ടിക്കുന്നത് അതിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ക്യാൻവാസ് ഒട്ടിക്കേണ്ട ക്ലോത്ത് എടുത്തിട്ട് അതിൻ്റെ റൈറ്റ് സൈഡും റോങ് സൈഡും നോക്കുക. അതിൽ റോങ് സൈഡിലാണ് ഒട്ടിക്കേണ്ടത് കേട്ടോ. നമ്മൾ അയൺ ചെയ്തെടുക്കുക. ഇങ്ങനെ അയൺ ചെയ്യുമ്പോൾ സിൽക്കിൻ്റെ ബ്രൊക്കേഡ് അങ്ങനത്തെ മെറ്റീരിയലൊക്കെ ആകുമ്പോൾ അയൺ ചെയ്യുമ്പോൾ തുണി ഇങ്ങനെ ഒരു ചുളിഞ്ഞു പോകും ക്ലോത്തിൻ്റെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങനെ ഒന്ന് അയൺ ചെയ്ത് നോക്കുക. ഒട്ടണില്ല എന്ന് കണ്ടാൽ കോട്ടൻ്റെ എന്തെങ്കിലും മെറ്റീരിയൽ അതിൻ്റെ ലൈനിങ് തന്നെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതാക്കിയാൽ മതി. അപ്പോൾ കുഴപ്പമില്ലാതെ കിട്ടും. അതിൻ്റെ ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു 1/2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് റൗണ്ട് ചെയ്തിട്ട് എടുക്കുക.
എന്നിട്ട് ചുറ്റുഭാഗം ഒരു ചെറിയ കട്ടുകൾ കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴേ വളഞ്ഞു പോകാതിരിക്കാനാണ്. അപ്പം നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. പിന്നെ അടിക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തത് റൗണ്ടായിട്ട് ഇങ്ങനെ കേർവായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം മെല്ലെ മെല്ലെ നീഡിൽ കുത്തി വളയുന്ന ഭാഗമൊക്കെ നീഡിൽ കുത്തി നിർത്തി മെല്ലെ മെല്ലെ റൗണ്ട് ചെയ്ത് പോവാം. ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തതിൻ്റെ ശേഷം നമ്മൾ ഏത് തുണിയിലാണോ വെക്കണേ ആ തുണി അതിൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, ആദ്യം ലൈനിങ് സാധാ പോലെ നമ്മൾ കട്ട് ചെയ്ത ലൈനിങ് വെക്കുക. അതിൻ്റെ മുകളിൽ മെയിൻ ക്ലോത്തും വെക്കുക. നല്ല ഭാഗം ചീത്ത ഭാഗം എന്നൊന്നുമില്ല, നമ്മൾ സാധാരണ വെക്കണ പോലെ തന്നെ ലൈനിങ് വെക്കുക. ലൈനിങ്ങിൻ്റെ മുകളിൽ നല്ല ക്ലോത്തിൻ്റെ ചീത്ത ഭാഗം വെക്കുക. അപ്പോൾ നമ്മളെ ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ട് നല്ല ഭാഗമായിരിക്കും കാണാം. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത് ക്യാൻവാസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഇത് ഒന്ന് അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തിട്ട് അതൊന്ന് രണ്ട് മടക്കാക്കിയിട്ട് അതിൻ്റെ നടുവൊന്ന് സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കാം. നടുഭാഗം ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ കറക്റ്റ് പോയിൻ്റ് ചെയ്യാം. നമ്മളത് അടിച്ചെടുക്കുമ്പോൾ ക്യാൻവാസിൽ കയറാതെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ മെയിൻ തുണിയിൽ വെച്ചിട്ട് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും. ഇത് ഫ്രണ്ടും ബാക്കും ഒരുപോലെ നെക്ക് വരുന്ന ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസിനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ അധികം ബാക്കത്തത് ഇറക്കം കൂടും. നമ്മൾ ഇതുപോലെ വെക്കുക. ലൈനിങ് വെച്ചു, എന്നിട്ട് മെയിൻ തുണി വെച്ചു, അതിൻ്റെ മേലെ നല്ല മെറ്റീരിയലിൻ്റെ നല്ല ഭാഗത്ത് നമ്മൾ ക്യാൻവാസിൽ ഒട്ടിച്ച് ഈ തുണിയുടെ നല്ല ഭാഗം വെക്കുക. അതങ്ങനെ ക്യാൻവാസ് നമ്മളെ നേരെയുള്ള വിധത്തിൽ. എന്നിട്ട് നമ്മൾ ആ ക്യാൻവാസിൻ്റെ അടുത്ത് കൂടെ റൗണ്ട് ചെയ്ത് അടിച്ചു കൊണ്ടുപോവുക. അതിൻ്റെ ശേഷം ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മാർക്ക് ചെയ്യാം. സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം ഇങ്ങനെ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇപ്പം നമ്മൾ അളവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ആ നടുവിൽ ആ ബ്രിഡ്ജ് പോലെയുള്ളൊരു ഭാഗം വന്നതുകൊണ്ട്. പിന്നെ നമ്മൾ ചെറുതായിട്ട് ഓരോ കട്ട് കൊടുക്കുക. അര ഇഞ്ചിലധികം എക്സ്ട്രാ തുണികളുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് കളയാം. അതിൻ്റെ ശേഷം ഇപ്പം നമ്മൾ നല്ല ഭാഗത്തിൻ്റെ മുകളിൽ ക്യാൻവാസ് ഒട്ടിച്ച് തുണിയുടെ നല്ല ഭാഗം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ അടിച്ച അര ഇഞ്ച് ഉണ്ടല്ലോ, അതായത് പുറത്ത് കാണുന്നുണ്ട്. ആ അര ഇഞ്ചിൻ്റെ മുകൾക്ക് നമ്മൾ ക്യാൻവാസ് അങ്ങോട്ട് മറിച്ച് വെക്കുക സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തേക്ക്. അത് കൂടെ നമ്മൾ ആ അറ്റത്ത് കൂടെ രണ്ടും കൂടി ജോയിൻ്റ് ചെയ്ത ഭാഗത്ത് കൂടെ ഒന്ന് പതിച്ചടിക്കുക. ഇത് ഏത് നെക്കും ക്യാൻവാസ് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യണ്ടേ. ഇപ്പോൾ പ്രിൻസസ് കട്ട് ബ്ലൗസിനാണ് കൂടുതൽ ബോർഡ് നെക്ക്. അപ്പോൾ അതുകൊണ്ട് ഓണത്തിനൊക്കെ കൂടുതൽ ഈ പ്രിൻസസ് കട്ട് ബ്ലൗസ് അടിക്കണതുകൊണ്ട് ബോർഡ് നെക്കിൽ ചെയ്തു എന്ന് മാത്രം. ഇനി നമ്മളത് അങ്ങോട്ട് മറിച്ചിട്ടിട്ട് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ലെവൽ ചെയ്യുക. അയൺ ചെയ്താൽ നല്ല ഫിനിഷിങ് ഉണ്ടാവും. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു ടോപ്പ് സ്റ്റിച്ച് വേണമെങ്കിൽ ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് കാണാതിരിക്കുന്നതും അങ്ങനെ ഒരു ഭംഗി. പിന്നെ നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ച ആ ഭാഗം ഉണ്ടല്ലോ ചീത്ത ഭാഗത്തുള്ളത്, ആ ഭാഗത്തിൻ്റെ അറ്റത്ത് കൂടെ ഒന്ന് ഈ ഭാഗം തൊട്ടിട്ട് ആ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ ബോട്ട് നെക്കിൻ്റെ പണി കഴിഞ്ഞു. ഇത്ര പണി ഇതിൽ വരുന്നുള്ളൂ.
അതിൻ്റെ ഏറ്റവും അറ്റത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യാം. ഇത്രയുള്ള ബോട്ട് നെക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും. ഇപ്പോൾ എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞപ്പോൾ നമ്മളെ ബോട്ട് നെക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.